friends, welcome back to another video BRP Clouds. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ തുടക്കത്തിൽ ജസ്റ്റ് ഇൻട്രോയിൽ കണ്ടാണൊക്കെ തന്നെ അല്ലെങ്കിൽ തമ്പനിയിൽ കണ്ടാണൊക്കെ തന്നെ ഒരു വൈഫൈ റൂട്ടറിന്റെ ഫുൾ അൺബോക്സിംഗും റിവ്യൂയും, അതും TP-Link എന്ന കമ്പനിയുടെ റൂട്ടറിന്റെ അൺബോക്സിംഗും റിവ്യൂ ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇതാണ് ഈ കാണുന്ന റൂട്ടറാണ് ചെയ്യുന്നത്. TP-Linkന്റെ 4 MB ട്രാൻസ്മിറ്റ് ചെയ്യുന്ന റൂട്ടറാണ്. പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റൂട്ടറിന്റെ വീഡിയോ ഞാൻ അൺബോക്സിംഗ് റിവ്യൂ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബും കൂടി ചെയ്യുന്നതിന് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ റിവ്യൂയിലോട്ടും അൺബോക്സിങ്ങിലോട്ടും ഒക്കെ പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു റൗട്ടർ ഇപ്പം നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തതാണ്. ഇത് മേടിച്ച ഉടനെ സംഭവം വർക്കിംഗ് ആണോ അല്ലേ നോക്കണം. കാരണം ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് തിരിച്ച് റിട്ടേൺ അയക്കണം. അതുകൊണ്ട് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കി, സംഭവം എല്ലാം നല്ല വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു അൺബോക്സിങ് കാര്യം നോക്കാം. അപ്പോൾ ഇനി ഇത് ഓപ്പൺ ചെയ്യാം. ഇതാണ് അതിൽ വരുന്നത്. ഇതിൽ അതിൻ്റെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത്ര അതിൻ്റെ യൂസർ മാനുവൽ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇത് നമുക്ക് പിന്നെ നോക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു സ്ലിപ്പ്, അതിൻ്റെ നമുക്ക് ഇഥർനെറ്റ് കേബിൾ വരുന്നുണ്ട്, ചാർജറല്ല പവർ കൊടുക്കാനുള്ള അഡാപ്റ്റർ, പിന്നെ നമ്മുടെ മെയിൻ സാധനം ഇതിൻ്റെ ഈ ഒരു റൂട്ടർ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ റൂട്ടർ TP-Linkന്റെ ഒരു റൂട്ടറാണ് ഈ സാധനം. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഈ ബോക്സ് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. 450 MB ആണ് ഇത് വയർലെസ് ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് ഒരു 3-in-1 റൗട്ടറാണ്. അതായത് ആക്സസ് പോയിൻ്റ്, റേഞ്ച് എക്സ്റ്റെൻഡർ, പിന്നെ റൗട്ടർ. ഈ 3 ഫീച്ചേഴ്സുള്ള ഒരു ഇതാണ്. ഇതൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിത് സെറ്റപ്പ് ചെയ്യാനായിട്ട് ഇതിലൊരു QR കോഡ് വരുന്നുണ്ട് ഗൈസ്. ഈ ഒരു QR കോഡ് സ്കാൻ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അത് നേരെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വർക്കിംഗ് ആണോ നോക്കിയാണെന്ന്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഇതെല്ലാം കയറി ജസ്റ്റ് ഇത് വർക്കിങ്ങോ കാര്യങ്ങളെല്ലാം നോക്കി ഇതിൻ്റെ അകത്ത് നെയിമും കാര്യങ്ങളൊക്കെ റീഅറേഞ്ച് ചെയ്ത് ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നമുക്കത് ആപ്പിളിലെ ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവരും നല്ലോണം കാണാൻ പറ്റും. അപ്പം ഈ ഒരു റൂട്ടറിൻ്റെ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ നല്ല ലോങ് ഡിസ്റ്റൻസ് എക്സ്ട്രാ കവറേജ് ഉള്ള റൂട്ടറാണ്. TP-Linkന്റെ ഈ റൂട്ടറിൻ്റെ മോഡൽ എന്ന് പറയുന്നത് N450 എന്നുള്ളതാണ് ഈ ഒരു റൂട്ടറിൻ്റെ മോഡൽ. അപ്പോൾ ഈ ഒരു റൂട്ടറിൻ്റെ മോഡലിന് മാത്രമാണ് ഞാൻ പറഞ്ഞതാണ്ട് ഈ ഒരു ഫീച്ചർ ഞാൻ കണ്ടിട്ട് 450 ഉള്ളത്. ബാക്കിയെല്ലാം ഞാൻ നോക്കിയതെല്ലാം 300 MB മാത്രമാണ്, MB മാത്രമേ ഉള്ളൂ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഗെയിമിംഗ് സെറ്റപ്പിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ വലിയ പവറൊക്കെ ഉള്ള അങ്ങനത്തേനൊക്കെ ആണെങ്കിൽ ഒരുപാട് ട്രാൻസ്മിറ്റ് ചെയ്യുക, 1 GB 2 GB ഒക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളൊക്കെ ഒരു വീട്ടിലേക്കൊക്കെ ആവശ്യം വരുമ്പോൾ ഇതുപോലെ തുറന്ന് മേടിക്കുന്നത് നല്ലത്. പിന്നെ ഉള്ള കാര്യം എന്ന് പറയുമ്പോൾ ഇതിൽ കണക്ട് ചെയ്യുന്ന കാര്യം എങ്ങനെയെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്താണ് നമ്മൾ മോഡത്തു നിന്നുള്ള നെറ്റ് ഉള്ളത് കൊടുക്കാനുള്ളത്. ഈ കാണുന്ന ഒരു ബ്ലൂ ഇതില്ലേ, അതിൻ്റെ അതാണ് കൊടുക്കാനുള്ളത്. ബാക്കി ഇതിന്നാണ് നമ്മൾ കമ്പ്യൂട്ടറിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്ന് നമുക്ക് ഇതിലിപ്പോൾ 4 സിസ്റ്റത്തിലോട്ട് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം. ഇതിൻ്റെ അകത്താണ് മെയിനായിട്ട് വരുന്ന മോഡത്തു നിന്നുള്ളത്. ഇതൊരു റൂട്ടർ മാത്രമാണ്, മോഡം വരുന്ന ടൈപ്പ് അല്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ആൻറ്റിനാസ്, നല്ല പവറുള്ള ആൻറ്റിനാസാണ് ഇതിലുള്ളത്. പിന്നെ അതിൻ്റെ അകത്ത് നമുക്ക് എല്ലാ ആൻറ്റിനാസും ചെയ്യുന്നതൊക്കെ എല്ലാ ഡയറക്ഷനിലോട്ട് റൊട്ടേറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇതിൽ ആൻറ്റിന പൊസിഷൻ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഈ റൂട്ടറിൽ ആൻറ്റിനയൊക്കെ പൊസിഷൻ ചെയ്യുമ്പോൾ നമ്മൾ നോക്കാനുള്ള എങ്ങനെയൊക്കെയാണ് നമ്മുടെ വീടിനനുസരിച്ച് പൊസിഷൻ ചെയ്ത് വെക്കാനുള്ള എല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റൂട്ടർ എന്ന് പറയുമ്പോൾ നല്ലൊരു തന്നെയാണ്, ബഡ്ജറ്റ് റൂട്ടർ എന്നേ പറയാൻ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ ബഡ്ജറ്റിൻ്റെ അനുസരിച്ച് നമ്മുടെ ആവശ്യത്തിന് വർക്കാവുന്ന നല്ലൊരു പ്രീമിയം ലുക്കുള്ള ഒരു റൂട്ടർ തന്നെയാണ് ഈ സാധനം. അപ്പോൾ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് മേടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് പാസ്വേഡ് ഇതും കൊടുക്കുക. അത് വെച്ച് നമ്മൾ സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കണക്റ്റഡ് ആവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ വഴി തന്നെ നമുക്ക് അടിച്ച് ചെയ്യുമ്പോൾ എല്ലാം മാറ്റാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ അതിൻ്റെ ചിലപ്പോൾ മാറ്റാൻ നേരത്തെ യൂസർ നെയിമും പാസ്വേഡും ചോദിക്കുക. അപ്പോൾ നമ്മൾ
ഇതല്ല അടിക്കാനുള്ളത്. അതിൽ രണ്ടിലും അഡ്മിനാണ് കൊടുക്കുക. അതുകൊണ്ട് അതിൻ്റെ യൂസർ മാനുവലിൻ്റെ ഇതിൽ കാണിക്കുന്നുണ്ട്. രണ്ടിലും കാണിക്കുന്നുണ്ട് അഡ്മിൻ അടിക്കുക, ലോഗിൻ ചെയ്ത്. ഇപ്പം ക്രോമിക് കെയർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണിക്കുന്നത്. മറ്റേ മൊബൈൽ ആപ്ലിക്കേഷൻ എടുക്കുമ്പോഴത്തേക്ക് ഡയറക്റ്റ് അതേപോലെ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് ഇത്രയൊക്കെ വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഇഥർനെറ്റ് വരുന്നുണ്ട്. ഇഥർനെറ്റാണ് നമ്മൾ ഡയറക്റ്റ് മോഡത്തുനിന്ന് ഇതിലോട്ട് കൊടുക്കാനുള്ളത്. അതെല്ലാം മോഡത്തുനിന്ന് ഇതുപോലൊരു കേബിൾ ഉണ്ടെങ്കിൽ അത് ഇതിൽ കൊടുത്തിട്ട് ഈ ഒരു എൻ്റെ ഇതിൽ കണക്ട് ചെയ്തിട്ട് മറ്റേ എൻ്റെ നമ്മൾ നേരെ ഏത് സിസ്റ്റത്തിലോട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് മോഡത്തു നിന്നുള്ള വേറെ ഇതിൽ കൊടുക്കുക. ഇതിൻ്റെ കൂടെ വരുന്നതെന്ന് വെച്ചാൽ മോഡത്തു നിന്ന് എടുത്ത് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യാനാണ് ഇതിൻ്റെ കൂടെ ഈ ഒരു ഇഥർനെറ്റ് വരുന്നത്. ഇതെന്ന് പറയുന്നത് RJ45 മോഡലാണ് ഈ ഒരു ഇഥർനെറ്റ് കേബിള്. പിന്നെ ഇതിൻ്റെ പവർ കൊടുക്കുന്ന അഡാപ്റ്ററും വരുന്നുണ്ട്. ഇതാണ് എൻ്റെ പിന്ന് വരുന്നത്. ഇതിലാണ് പവർ. ഇവിടെയാണ് നമ്മൾ അതിൻ്റെ പവർ കൊടുക്കുന്ന എവിടെയാണ് വരുന്നത്. അതിൻ്റെ ഇതിലാണ് പവർ. ഇതതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണ്. പിന്നെ ഇത് റീസെറ്റ് സ്വിച്ച്. ഇത് WPS ബട്ടനാണ് വരുന്നത്. ഇത് ഇത്രയാണ് ഇതിൻ്റെ ഒരു ഫീച്ചർ. അപ്പോൾ വേണ്ട ഇതിൽ പിന്നെ എന്ന് വെച്ചാൽ ഇതിലുണ്ട് ഇവിടെ ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ട്. നമുക്ക് ഈ റൂട്ടർ കംപ്ലീറ്റ്ലി നമുക്ക് ഫോണിലെ ആപ്ലിക്കേഷൻ വഴി കൺട്രോൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ ലൈറ്റ് കത്തുന്ന ഒരെണ്ണമുണ്ട്. അതിൽ ഓറഞ്ച് കളർ ആണെന്നുണ്ടെങ്കിൽ അതിൽ നെറ്റ് കണക്റ്റഡ് അല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതിൽ ഉണ്ടാവും. ഓറഞ്ച് കളർ ആണെന്നുണ്ടെങ്കിൽ പവർ ഓൺ ആണ്, പക്ഷേ അതിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ല എന്നാണ് അതിൽ പറയുന്നത്. ഇല്ലെന്നാണുള്ളത്. ബ്ലൂ കളർ കത്തുവാണെങ്കിൽ മോഡം കണക്റ്റഡ് ആയിട്ടുണ്ട്, നെറ്റ് കണക്ഷനും നല്ലപോലെ ഇതിൽ കിട്ടുന്നുണ്ടെന്നാണ്. അപ്പോൾ അഥവാ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ബ്ലിങ്കിങ് ആണ്. ഇപ്പോൾ ഓറഞ്ച് ലൈറ്റാണ് ബ്ലിങ്കിങ് എങ്കിൽ ഇത് ജസ്റ്റ് റീസ്റ്റാർട്ട് ആവാൻ എടുക്കുന്ന ടൈമിംഗ് ആണ് അത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്ക് അത് സ്ലോലി ആണ് എന്നുണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യും. ക്വിക്ക്ലി അതായത് പെട്ടെന്ന് കണക്റ്റ് ആവണമെങ്കിൽ ഇതിൻ്റെ അകത്ത് VPS WPS ഓൺ ആണ്ട് നേരത്തെ പറഞ്ഞ ഈ ഒരു WPSൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു റൂട്ടറിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഇത്രേ വരുന്നുള്ളൂ, കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇത് സെറ്റപ്പ് ചെയ്യുന്ന കാര്യം ഞാൻ ജസ്റ്റ് ഇതിൽ പറയുന്നില്ല, കാരണം അൺബോക്സിങ് റിവ്യൂ ആയതുകൊണ്ട് ഇതെങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നില്ല. ഞാൻ പക്ഷേ ജസ്റ്റ് മെൻഷൻ ചെയ്തതേ ഉള്ളൂ ഇത് വെച്ച് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളും. അല്ലാതെ നമ്മൾ ഫോൺ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് അല്ലെങ്കിൽ ക്രോമിൽ കയറിയിട്ട് ഇതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുക, സെറ്റപ്പ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ അതൊന്നും ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്നില്ല അൺബോക്സിങ് വീഡിയോ ആയതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ 3 മോഡാണ് അതിലുള്ള. ആ നെറ്റ് കണക്ഷൻ എടുത്തിരുന്ന് ഈ ഒരു റൗട്ടറിലോട്ട് കണക്ഷൻ കൊടുത്ത് വയർലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് റൗട്ടർ മോഡായിട്ടുള്ളത്. ആക്സസ് പോയിൻ്റ് ആകുമ്പോൾ നമ്മൾ വേറൊരു റൂട്ടറിൽ കൊടുത്തിട്ട് ഡയറക്റ്റ്, അതായത് മോഡത്തിൽ കൊടുത്ത് അവിടുന്ന് റൂട്ടറിലോട്ട് ഈ ഒരെണ്ണത്തിൽ കൊടുത്തു എക്സ്റ്റെൻഡ് ചെയ്യുന്നു എന്നുള്ള ടൈപ്പാണ് ആക്സസ് പോയിൻ്റ് ആയിട്ട് വരുന്നത്. അതായത് ഒരു റൂട്ടറിൽ കൊടുത്തു അതിന്നും ഇതിലോട്ട് ലൈൻ കൊടുത്തിട്ട് പിന്നെ വീണ്ടും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു സാധനം. റേഞ്ച് എക്സ്റ്റെൻഡർ മോഡ് ആക്കുമ്പോഴത്തേക്ക് റൂട്ടറിൽ കൊടുത്തു, അതായത് ഇതുപോലെ വേറെ റൂട്ടറിൽ കണക്ഷൻ ഉണ്ട്, അവിടുന്ന് വീണ്ടും വയർലെസ് ആയിട്ട് ഇതിലോട്ട് കൊടുത്ത് റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്ന ടൈപ്പ് അങ്ങനെ വരുന്നതിനാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു സ്റ്റാൻഡേർഡ് മോഡ്, അതായത് ഈ ഒരു മോഡ് കൊടുത്താൽ മതി, നെറ്റ് നേരെ റൂട്ടറിലോട്ട് സിസ്റ്റത്തിലോട്ട് വയർലെസ് ആയിട്ട്. പിന്നെ ലാപ്ടോപ്പും കാര്യങ്ങളും വയർലെസ് ആയിട്ട്. നമ്മൾ PC ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇതൊന്നും തന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ഇതൊന്ന് ഡയറക്റ്റ് എടുത്ത് നമുക്ക് കമ്പ്യൂട്ടറിലോട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഈ ഒരു വീഡിയോ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ട് ഇപ്പോൾ ഈ ഒരു റൂട്ടറിൻ്റെ അൺബോക്സിങ് റിവ്യൂ ഒക്കെ കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ്, അതായത് ഈ ഒരു TP-Linkൻ്റെ ഈ ഒരു ടൈപ്പ് N450 എന്ന മോഡലിലെ ഈ ഒരു റൂട്ടർ കൊള്ളാവുന്നൊരു പ്രോഡക്റ്റാണ്. നമുക്കൊരു വീട്ടിലൊരു ആവശ്യത്തിന് മേടിക്കാൻ പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് ടൈപ്പിൽ വരുന്ന ഒരു റൂട്ടറാണോ, വാല്യൂ ഫോർ മണി ഉള്ള ഒരു റൂട്ടറാണോ എന്നുള്ളതിനൊക്കെ നമുക്കൊരു ഏകദേശം അതിൻ്റെ ഒരു ഉത്തരങ്ങൾ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഈ വീഡിയോയിൽ അൺബോക്സിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ് ഞാനാണെങ്കിൽ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ആ ആമസോണിൽ മേടിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കിയാൽ മതി, അതിന് കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ അൺബോക്സിങ് ചെയ്ത റിവ്യൂ പറഞ്ഞിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇത് സെറ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞു, ഇത് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ക്രോം കാസ്റ്റ് കയറി അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് ഈ റൂട്ടറിന് സെറ്റ് ചെയ്തെടുക്കുന്നതിനൊന്നും പറഞ്ഞില്ല, കാരണം മോഡ് സെലക്ട് ചെയ്തിട്ടുള്ളതും കാര്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ചെയ്യണമെന്നുള്ള ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, അതിൻ്റെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതിന് മുമ്പേ ഞാൻ നേരത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തായിരുന്നു ഇതിൻ്റെ ആൻറ്റിനാസ് പൊസിഷൻ ചെയ്യുന്നതിനെ കുറിച്ച്. നമുക്ക് വീടിൻ്റെ ആവശ്യങ്ങൾക്കും വീട് മൊത്തത്തിൽ കിട്ടാനായിട്ട് വേണ്ടി ഇതിപ്പോൾ 3 ആൻറ്റിന വരുന്ന റൂട്ടറാണ്. അപ്പോൾ അതല്ല ഏതൊരു റൂട്ടറാണ്, ഈ റൂട്ടർ യൂസ് ചെയ്യുന്ന, അല്ല ഏതൊരു റൂട്ടർ യൂസ് ചെയ്യണമെങ്കിൽ പോലും നമുക്ക്
അതിൽ ആൻറ്റിനാസ് പൊസിഷൻ ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ആ ഒരു വീഡിയോ കിട്ടാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ചെയ്താൽ മാത്രം വരെ തൊട്ടുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൊണ്ട് എനേബിൾ ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ അടുത്ത് ഞാൻ ഈ ഡീറ്റെയിൽസ് ഇടുന്നതിൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതായിരിക്കും ബൈ. അത്രേ ഉള്ളൂ ഈ ഒരു സാധനം. പക്ഷെ നല്ലൊരു ബഡ്ജറ്റ് സ്പീക്കറല്ല, ബഡ്ജറ്റ് റൂട്ടർ തന്നെയാണ് ഈ ഒരു സാധനം വരുന്നത്. നല്ല ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റൂട്ടർ എവിടെ നല്ല പവർഫുള്ളൊക്കെ യൂസ് ചെയ്യാൻ പവറായിട്ട് എന്ത് പൊട്ടത്തവരെ വിളിച്ച് പറയുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ലൈക്ക്